അപ്പോൾ ഇതുപോലെ എങ്ങനെ ഇക്വേഷൻസ് നമുക്ക് ടെലിഗ്രാമിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒക്കെ ടൈപ്പ് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ്റെ പേരാണ് മാത്ത് ലാറ്റസ് ഇക്വേഷൻ എഡിറ്റർ യൂണിക്കോഡ് മാത്ത് സിമ്പിൾസ് എന്ന് പറയുന്ന ഇക്വേഷൻ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കിട്ടും. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണും. അപ്പോൾ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എന്ത് ടൈപ്പ് ചെയ്തോ താഴെ അത് ഇക്വേഷനായിട്ട് വരും. ഇപ്പോൾ നമുക്ക് ഇൻറ്റിഗ്രൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഈ സ്ലാഷ് സൈൻ ഇല്ലേ, ഈ സ്ലാഷ് സൈൻ അല്ല ഇടേണ്ടത്. ആ സ്ലാഷ് സൈൻ്റെ ബാക്ക്വേർഡ് സ്ലാഷ് സൈൻ ഇടുക, ഇങ്ങനത്തെ ഓപ്പോസിറ്റുള്ള ഇതിടുക. എന്നിട്ട് ഈ ഐ എൻ ടി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇൻറ്റിഗ്രൽ വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണമെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം. അതുപോലെ ഇത് ഇൻറ്റിഗ്രൽ വേണ്ടിയിട്ട് ഇനി സ്ക്വയർ റൂട്ടിന് വേണമെങ്കിൽ നമ്മൾ നേരത്തെ പോലെ ബാക്ക്വേർഡ് സ്ലാഷ് അടിച്ചിട്ട് എസ് ക്യു ആർ ടി എന്ന് അടിക്കുക, എന്നിട്ട് എക്സും ചെയ്യുക. അപ്പോൾ സ്ക്വയർ റൂട്ട് ഓഫ് എക്സ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇത് വെച്ച് ഇത് ലാറ്റെക്സ് ആണ്, ലാറ്റെക്സിൽ. അപ്പോൾ എന്തിന് ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ഹൗ ടു റൈറ്റ് എക്സ് സ്ക്വയർ ഇൻ ലാറ്റെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും ലാറ്റെക്സ് ലാംഗ്വേജ് വെച്ച് എഴുതുന്നത്. ഇപ്പോൾ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യാന്ന് വെച്ചാൽ എക്സ് റേസ് ടു ടു ഇടുക. എക്സ് റേസ് ടു ടു എന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് എക്സ് സ്ക്വയർ എന്നാവും. സബ്സ്ക്രിപ്റ്റ് വേണമെങ്കിൽ, ഇപ്പോൾ എക്സ് സബ്സ്ക്രിപ്റ്റ് വേണമെങ്കിൽ ഈ ഇതിടുക, ഈ സൈൻ ഇതിടുക. അങ്ങനെ ഇതിട്ടിട്ട് ഇപ്പോൾ എൻ എന്നിട്ട് കഴിഞ്ഞാൽ അപ്പോൾ എക്സ് റേസ് ടു എന്നിങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ ടൈപ്പ് ചെയ്തുള്ള ഇക്വേഷൻ നമ്മൾ എങ്ങനെ വാട്സപ്പിൽ സെൻഡ് ചെയ്യുന്നത് വെച്ചാൽ ഇതിലെ ഈ ത്രീ ഡോട്ട്, ഈ ത്രീ ഡോട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ നമുക്ക് കോപ്പി ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്കത് വാട്സപ്പിലോ ടെലിഗ്രാമിലോ പേസ്റ്റ് ചെയ്താൽ മതി. അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് ഷെയർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്ത് അടിച്ചിട്ട് ഷെയർ സെലക്ട് ചെയ്യുക, ഷെയർ എസ് ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക. അതിനായിട്ട് നമുക്ക് വാട്സപ്പിലോ ടെലിഗ്രാമിലോ ഇതിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതും അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ഷെയർ അടിച്ചിട്ട് ഷെയർ ചെയ്ത് ഇമേജ് ആയിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുവരെ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഇൻറ്റിഗ്രൽ ഓഫ് എഫ് ഓഫ് എ ഡോട്ട് ഡി എക്സ് അത് ചെയ്തപോലുള്ള ഒരു ഇമേജ് കിട്ടും. ഇതിപ്പോൾ എക്സ് റെസ്റ്റുവൻ്റ് മാത്രം ആകെ ശരിയല്ല, അതൊരു ഇത് കാണാൻ ഭംഗിയില്ലാത്തത്. പക്ഷേ വലിയ ഇക്വേഷൻസ് ഒക്കെ ആക്കുമ്പോൾ ഇത് കറക്റ്റ് ആവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇക്വേഷൻസ് ടെലിഗ്രാമിലോ വാട്സപ്പിലോ ഒക്കെ നമുക്ക് ഇമേജ് ആയിട്ടല്ല, ഇമേജ് ആയിട്ട് നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് വരെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാനായിരിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ വേദ നമുക്ക് ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഇതിൽ പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഡിവിഷൻ ചെയ്യുമ്പോൾ നമുക്ക് ബ്രാക്കറ്റായിട്ടാണ് വരിക. ഇപ്പോൾ എ ബൈ ബി ചെയ്യുകയാണെങ്കിൽ, എ ബൈ ബി ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ അതിൻ്റെ ലാറ്റസ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത് ഫ്രാക്ക്, എന്നിട്ട് എ ബൈ ബി എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുക എ ബൈ ബി എന്നാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. എക്സ്പെക്റ്റ് ചെയ്യുക, ഒരു മിനിറ്റ്. ആ ഇങ്ങനെയാണ് നമുക്ക് നമ്മൾ സെർച്ച് എക്സ്പെക്റ്റ് ചെയ്യുക. പക്ഷേ നമ്മളിത് ഷെയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ, നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ടെലിഗ്രാമിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയല്ല നമുക്ക് വേണ്ടത്, നമുക്ക് താഴെയായിട്ടാണ് വേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷൻ ഇതിലില്ല. അപ്പോൾ പക്ഷേ നമുക്കതിനൊരു ഹാക്ക് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ എ എന്ന് എഴുതുക, ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ അടിക്കുക, എന്നിട്ട് താഴെ ഇങ്ങനെ കൊടുക്കുക, ഡിവൈഡ് ബൈ ബി എന്ന് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ ഉണ്ടോ ഒരു ഭാഗത്തേക്ക് എ ബൈ ബി എന്ന് ചെരിഞ്ഞ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് ഇത് ഈ ഇവിടേക്ക് നമുക്ക് അതുപോലെ ചെയ്യാം. വരട്ടെ, ഇപ്പോൾ എക്സ് ഇസിക്വൽ എ ബൈ ബി എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ എക്സ് ഈക്വൽ ടു എ എന്നിട്ട് ഇവിടെ നമ്മൾ നേരത്തെ വരയിടുക, താഴെ സ്പേസ് അടിച്ചിട്ട് ബി എന്നാക്കുക. ഇനി ഇതിൻ്റെ സ്പേസ് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഈക്വൽ ടു എന്ന് പറയുന്നത് നമുക്ക് ഇവിടേക്ക് ആക്കാം. അതുപോലെ എക്സ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടേക്ക് ആക്കാം. അതാണ് കുറച്ചുകൂടി ഭംഗി. അപ്പോൾ എക്സ് ഈസ് ഈക്വൽ ടു എ ബൈ ബി. ഇതുപോലെ ഏത് ഇക്വേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ശരിയായിട്ടില്ല. അങ്ങനെ ശരിയായിട്ട് വരണമെങ്കിൽ ഒരു കുത്തും കൂടി ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്ത് തരും. ഈ കുത്തിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, കുത്തിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇത് നമ്മൾ കുത്തിടാതെയാണ് ഇതിട്ടെന്ന് ചോദിക്കുക, അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് ഒരു കുത്തിട്ടിട്ട് എന്തെങ്കിലും ഒരു പോയിൻ്റ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഏത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം. ഓക്കെ.